എല്ലാവർക്കും എല്ലാവിധ ഓണാശംസകളും. നല്ലത് ചെയ്യുന്നവരെ ചവിട്ടി താഴ്ത്തും എന്നുള്ള മെസ്സേജാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ചെയ്യുന്നവരെ നമ്മൾ ചവിട്ടി താഴ്ത്തുന്നത് എന്തുകൊണ്ടാണ്? അത് ഇഷ്ടപ്പെടാത്ത കാരണല്ലേ. അപ്പൊ ചവിട്ടി താഴ്ത്തുന്നവർക്ക് നല്ല കാര്യമായിരിക്കില്ലല്ലോ. എങ്ങനെയുണ്ട് കോട്ടയം ബെൽറ്റിന്റെ ഇവിടെ ലൊക്കേഷനിലെ ഓണ സെലിബ്രേഷൻ? കഴിഞ്ഞ പ്രാവശ്യം നമ്മള് അടിനാശം വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ പടത്തിന്റെ ലൊക്കേഷനിലായിരുന്നു ഓണം സെലിബ്രേഷൻ. ഇതിപ്പോ ഇന്ന് കോട്ടയം ബെൽറ്റ് എല്ലാവരും കൂടിയിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. പ്രത്യേകിച്ച് ഇലയൊക്കെ ഇട്ട് സാധാരണ രീതിയിലുള്ള ലൊക്കേഷനിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു ഇത്രയും വൈബ് ഉണ്ടാവാറില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാറില്ല. ലൊക്കേഷനിലെ ഓരോരുത്തർ ഓരോ ഭാഗങ്ങളായിട്ട് മാറിയിരുന്നിട്ടാണ് കഴിക്കാറ്. നമ്മൾ കരവനിലിരുന്ന് കഴിക്കും, ചില സമയത്ത് പുറത്തിരുന്ന് കഴിക്കും. അത് തന്നെയാണല്ലോ ഓണത്തിന്റെ ഒരു ഇതല്ലേ, ഒത്തൊരുമയോടെ. ഈ ഒത്തൊരുമയോടെ നമ്മൾ ഇരിക്കണം എന്നുള്ളതാണ് ഓണം ഓർമ്മിക്കുന്നത്. പക്ഷെ ഓണത്തിന്റെ അന്ന് മാത്രമല്ല ഇത് ചെയ്യേണ്ടത്, എല്ലാ ദിവസവും. പക്ഷെ എല്ലാം കിട്ടാൻ കുറച്ച് പാടായിരിക്കും അല്ലേ. കോട്ടയം ബെൽറ്റ് മൂവിയിലെ ക്യാരക്ടറിനെ പറ്റി ഒരു വാക്കിൽ പറയാൻ പറഞ്ഞാൽ എന്ത് പറയും? മാസമാണ്.